Hi friends, welcome to our next episode. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പം കൊറോണ കാലം ആയതുകൊണ്ടും അതുകൊണ്ട് എല്ലാവരും വർക്ക് ഫ്രം ഹോമോ അല്ലെങ്കിൽ ലേൺ ഫ്രം ഹോം ഒക്കെയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഓൺലൈനിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാരണം എല്ലാവരും ലാപ്ടോപ്പ് അതുപോലെ മൊബൈൽ ഫോൺസ് അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പുതിയ ലാപ്ടോപ്പാണ്. ഒരു അൺബോക്സിങ് ന്യൂ ലാപ്ടോപ്പ്. ഈ ലാപ്ടോപ്പ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ലാപ്ടോപ്പ് അവിറ്റ എന്ന കമ്പനിയുടെയാണ്. ഇറ്റ്സ് എ ഹോങ്കോങ് ബേസ്ഡ് കമ്പനിയാണ്. അത് അവരുടെ നെക്സ്റ്റ് ഗോ എന്ന് പറഞ്ഞ പേരന്റ് കമ്പനിയാണ്. ടെക് ആൻഡ് ലൈഫ് സ്റ്റൈൽ പ്രോഡക്ട്സ് ആണ് അവർ ഇറക്കുന്നത്. അവരുടെ ഒരു ബ്രാൻഡ് ന്യൂ പ്രോഡക്റ്റ് ആണ് അവിറ്റ പുര. അപ്പോൾ അത് എന്താണ് ആ ലാപ്ടോപ്പ് നമുക്കൊന്ന് നോക്കാം, എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്നൊക്കെ ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ആ ലാപ്ടോപ്പ് ബോക്സ്. നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? ഇത് ഓൺലൈൻ ഷോപ്സിൽ നിന്നാണ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. അതായത് ഫ്ലിപ്കാർട്ട് അതുപോലെ തന്നെ അവിറ്റയുടെ അവരുടെ തന്നെ ഓൺലൈൻ ഷോപ്പുണ്ട്. അവിടെ ഒക്കെ ഇതിനെ വാങ്ങാൻ കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ അത് ആദ്യം ഇങ്ങനെ ഒരു സീല് വരുന്നുണ്ട്. ആ സീലൊക്കെ എടുക്കുക, ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് നല്ല അടിപൊളിയായിട്ടൊക്കെയാണ് അവർ ഇതിൻ്റെ അകത്തിലെല്ലാം നല്ല വെൽ പാക്ഡ്. അപ്പം ഇതിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഇതിൻ്റെ സൈഡിലൊരു ചെറിയ പാക്കറ്റായിട്ടിരിക്കുന്നു. ആ പാക്കറ്റിൽ അതിൻ്റെ പവർ കോഡും AC അഡാപ്റ്ററുമാണ്. ഓക്കെ, ഇതൊരു 19 വോൾട്ട് AC അഡാപ്റ്ററാണ് ഇത് വരുന്നത്. ആൻഡ് പവർ കോഡ് ഒക്കെ നല്ല വെൽ പാക്ഡായിട്ട് അടിപൊളി പാക്കായിട്ടാണ് വെച്ചിരിക്കുന്നത്. ദെൻ അടുത്തത് അവരുടെ ലാപ്ടോപ്പ് പാക്ഡായിട്ട് വന്നിരിക്കുന്നു. അതിൻ്റെ കൂടെ യൂസേഴ്സ് മാനുവലും ഡീറ്റെയിൽസും എല്ലാം ഉണ്ട്. ഒരു ചെറിയ യൂസേഴ്സ് മാനുവൽ എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെയുള്ള ഡീറ്റെയിൽസാണ്. സൈഡിലൊക്കെ പാക്ക് ചെയ്ത് വീണ്ടും ഒരു കവറിലാണ്. ആ കവർ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കവർ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വേറെ എന്തോ ഒരു സാധനങ്ങളുണ്ട്. ഇതിൽ അതൊരു സ്ലീവാണ്. ഒരു അടിപൊളി സ്ലീവ്, ലാപ്ടോപ്പ് സ്ലീവാണ് ഇതിൻ്റെ അകത്തുള്ളത്. സ്ലീവ് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള സ്ലീവ് തന്നെയാണ്. ഒരു ഗുഡ് ക്വാളിറ്റി സ്ലീവ്. നല്ല അകത്തൊക്കെ നല്ല കുഷ്യൻഡായിട്ടുള്ള സ്ലീവാണ്. നല്ല വെൽ കുഷ്യൻഡാണ്. അതിനൊരു അകത്തേക്ക് ഇങ്ങനെ ചെടിയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇടാം, അതിനുള്ള ഒരു. അതേപോലെ ഇവിടെ എന്തെങ്കിലും ഒരു ഹോൾസ് കോഡുണ്ട്. അതിലതിൻ്റെ വള്ളിയൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയ 2 പോക്കറ്റ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും കൊണ്ടുനടക്കാൻ പറ്റുന്ന ഇതിനകത്തിലും ചെറിയ പോക്കറ്റ്സ് ഒക്കെ ഉണ്ട്. ബാക്കിലും അതുപോലെ നമുക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കാം. വേണമെങ്കിൽ ഈ വള്ളിയൊക്കെ അകത്തേക്ക് തന്നെ ഇട്ട് നമുക്ക് കയ്യിൽ കൊണ്ടു നടക്കുമ്പോൾ കയ്യിൽ നിന്ന് ഡ്രോപ്പായി പോകാതിരിക്കാൻ ഇങ്ങനെ കയ്യിലിട്ട് പിടിക്കാനുള്ള ഫെസിലിറ്റി ഒക്കെയുള്ള നല്ലൊരു ബാഗാണ്, ഒരു സ്ലീവാണ്. നമുക്കത് മാറ്റിയിട്ട് ലാപ്ടോപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ലാപ്ടോപ്പ് അതും വെൽ പാക്ഡായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് അവിറ്റയുടെ പ്യൂര എന്ന ബ്രാൻഡാണ്. ഇത് Ryzen 5 ക്വാഡ് കോർ ആണ് ഇതിൻ്റെ പ്രോസസ്സർ. ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. നല്ല സ്ലീക്ക് ഡിസൈൻ, നല്ല
ഹാൻഡി ആയിട്ടുള്ളത്. ആകെ ഒരു 1.25 കിലോ വെയിറ്റ് മാത്രമേ ഇതിന് വരുന്നുള്ളൂ. വളരെ ഹാൻഡി ആയിട്ടുള്ള ഒരു ലാപ്ടോപ്പാണ്. 14 ഇഞ്ച് ലാപ്ടോപ്പാണ്. ദെൻ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. നമുക്ക് ഇത് ഓൺ ചെയ്ത് നോക്കാം. ഇവിടെ വളരെ സോഫ്റ്റ് ടച്ച് പാഡാണ്. ഓൺ ചെയ്തു. അപ്പോൾ നമ്മൾ ഇത് ആദ്യം തുറന്നു വന്നപ്പം ഫസ്റ്റിലെ തന്നെ നമുക്ക് അവരുടെ അവിറ്റ എന്നുള്ള ലോഗോ ആണ്. ആ ലോഗോ വന്നു കഴിഞ്ഞാൽ ഓൺ ദ സ്പോട്ടിൽ തന്നെ വിതിൻ 5 സെക്കൻഡ്സിനുള്ളിൽ സിസ്റ്റം സ്റ്റാർട്ടായി. അത്രയും ഫാസ്റ്റ് ആണ്. ഇതിനുള്ളിലുള്ളത് Ryzen 5 കോഡ് കോർ ആണ് ഉള്ളത് ഇതിൻ്റെ പ്രോസസ്സറായിട്ടുള്ളത്. അത് അത്രയും നല്ല ഫാസ്റ്റ് പ്രോസസ്സറാണ്. അതേപോലെ ഇതിൻ്റെ മറ്റുള്ള ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിൻഡോസ് സ്പെസിഫിക്കേഷൻ ഇതിൽ വന്നിരിക്കുന്നത് വിൻഡോസ് 10 ഹോം ബേസ്ഡ് ആയിട്ടുള്ളതാണ്. അത് എസ് മോഡിലുള്ളതാണ്. എസ് മോഡ് എന്ന് പറയുമ്പം എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, എസ് മോഡ് എന്താണ്, സ്റ്റുഡൻസ് മോഡാണോ എന്നുള്ളത്. സ്റ്റുഡൻസ് മോഡല്ല, ഇറ്റ് ഈസ് സെക്യൂർ മോഡ്. സെക്യൂർ മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തിൽ കയറി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൻ്റെ അകത്തിൽ മറ്റ് എല്ലാ സോഫ്റ്റ്വെയർസും നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല എസ് മോഡിലാകുമ്പോൾ. അതായത് മൈക്രോസോഫ്റ്റ് സ്റ്റോർ എന്ന് പറഞ്ഞൊരു നമ്മുടെ മൊബൈൽ ആപ്പ് സ്റ്റോഴ്സ് ഇല്ലേ, ആപ്പ് സ്റ്റോഴ്സും അതേപോലെ നമ്മളുടെ പ്ലേ സ്റ്റോറും ഒക്കെ പോലെ തന്നെ ഇതിൻ്റെ അകത്തിൽ മൈക്രോസോഫ്റ്റ് സ്റ്റോർ ഉണ്ട്. അതിൽ നിന്നുള്ള അവർ സെക്യൂർഡായിട്ട് കൊടുത്തിട്ടുള്ള സോഫ്റ്റ്വെയർസ് മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്തിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കൂടുതൽ സെക്യൂർഡാണ്. അപ്പോൾ അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. അതല്ല, അത് മറ്റുള്ള സോഫ്റ്റ്വെയർസും നമ്മൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് അപ്ഗ്രേഡ് ചെയ്യണം. അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഫ്രീ അപ്ഗ്രേഡേഷനും ഇതിൻ്റെ അകത്തൊരു ഓപ്ഷൻ ഉണ്ട്. ഇറ്റ് ഈസ് മൈക്രോസോഫ്റ്റ് ഹോം ബേസ്ഡ് സിംഗിൾ ലാംഗ്വേജ് യൂസിലേക്ക് നമ്മൾക്കത് ചേഞ്ച് ചെയ്യാം. അത് നമുക്ക് ഓൺലൈനിൽ ജസ്റ്റ് അത് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. പക്ഷേ നമ്മൾക്കത് ക്ലിക്ക് ചെയ്ത് അതിലേക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് തിരിച്ച് സെക്യൂർ മോഡിലേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ചേഞ്ച് ചെയ്ത് നമുക്ക് 10ന്റെ ഹോം ബേസ്ഡ് മോഡിലേക്ക് നമ്മുടെ നോർമൽ മോഡിലേക്ക് മാറ്റാം. നോർമൽ മോഡിൽ മാറ്റിക്കഴിഞ്ഞാൽ ഏത് സോഫ്റ്റ്വെയർസും നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇഷ്ടംപോലെ സ്പെസിഫിക്കേഷൻസ് ആണ്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് മറ്റ് സ്പെസിഫിക്കേഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ് ഡിസ്ക് ഇതിനില്ല. ഇൻസ്റ്റെഡ് ഓഫ് ഹാർഡ് ഡിസ്ക് SSD മാത്രമേ ഉള്ളൂ, സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ്. അപ്പോൾ നിങ്ങൾക്കറിയാം സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റാണ്. നമ്മളുടെ മറ്റേ ഹാർഡ് ഡിസ്കിൻ്റെ അകത്തുനിന്ന് അത് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ഒത്തിരി സ്ലോ ആണ്. പക്ഷേ SSD ആകുമ്പം ഫാസ്റ്റാണ്. SSD 512GB SSD ആണ്. അതിൻ്റെ അകത്ത് ഏകദേശം നമ്മൾക്ക് ഒരു 450ക്ക് മുകളിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളത് അതിൻ്റെ സോഫ്റ്റ്വെയർസിന് വേണ്ടിയൊക്കെ എടുത്തിരിക്കുകയാണ്. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള സോഫ്റ്റ്വെയർസിന് വേണ്ടി എടുത്തിരിക്കുകയാണ്. അതേപോലെ ഇതിൻ്റെ റാം എന്ന് പറയുന്നത് 8GB ആണ്. 8GB റാം. ദെൻ ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തിലെ നമ്മുടെ മൈക്രോസോഫ്റ്റ് എസ് മോഡ് ഞാൻ മാറ്റി അത് അപ്ഗ്രേഡ് ചെയ്തു. ഇപ്പം നെറ്റിൽ കുറച്ച് സമയം എടുത്തുള്ളൂ അത് അപ്ഗ്രേഡ് ചെയ്യാൻ. അപ്പം മൈക്രോസോഫ്റ്റ് 10 ആയിട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ 10 ആയിട്ട് മാറ്റി കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അകത്തിൽ എനിക്ക് ആവശ്യമുള്ള കുറച്ച് സോഫ്റ്റ്വെയർസ്, ദാറ്റ് ഈസ് ഗൂഗിൾ ക്രോം പോലുള്ള കുറച്ച് സോഫ്റ്റ്വെയർസൊക്കെ ഇതിൻ്റെ അതിൽ ബേസിക്കായിട്ട് അവരുടെ വരുന്നത് മൈക്രോസോഫ്റ്റിൻ്റെ വരുന്ന മൈക്രോസോഫ്റ്റ് എഡ്ജ് പോലുള്ള സോഫ്റ്റ്വെയർസൊക്കെയാണ്. മൈക്രോസോഫ്റ്റിൻ്റെ സോഫ്റ്റ്വെയർസാണ് എല്ലാം വരുന്നത്. ഇതാണ് ആ മൈക്രോസോഫ്റ്റിൻ്റെ ആപ്പ് സ്റ്റോർ. അപ്പോൾ ഇപ്പം ഞാൻ ആ കണക്ഷൻ പോയി, അതുകൊണ്ടാണ്. ദെൻ ഇതിൻ്റെ അതിൽ വൈഫൈ മറ്റുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഷട്ട് ഡൗൺ ചെയ്യുകയാണ്. എത്ര സമയം എടുക്കും ഷട്ട് ഡൗൺ ചെയ്യാൻ എന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് നോക്കാം, എത്ര ഫാസ്റ്റായിട്ട് ഷട്ട് ഡൗൺ ആകുമെന്നുള്ളത്. അപ്പം ജസ്റ്റ് ക്ലിക്കിങ് ഓൺ ഷട്ട് ഡൗൺ ബട്ടൺ, ജസ്റ്റ് ഷട്ടിങ് ഡൗൺ. ഇത് ഓക്കെ, ഷട്ട് ഡൗൺ ആയി. വിതിൻ 3-4 സെക്കൻഡ്സ് ഷട്ട് ഡൗൺ ആയി. ഇനി ഇതിൻ്റെ മറ്റ് പ്രത്യേകതകൾ നമുക്ക് എന്തൊക്കെ കണക്ടിവിറ്റീസ് ഇതിൻ്റെ അകത്തിലുള്ളത്, ഇവിടെ ഇപ്പോൾ ഒരു USB കണക്ടിവിറ്റി പോർട്ടുണ്ട് ഈ സൈഡിൽ. ഇവിടെ അതുപോലെ ഒരു ഹെഡ്സെറ്റ് ആൻഡ് സ്പീക്കറിൻ്റെ ഒരു ഇതുണ്ട്. അതുപോലെ ഒരു നമ്മുടെ മൈക്രോ SD കാർഡിൻ്റെ വേണ്ടിയുള്ള ഒരു പോർട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പം ഇവിടെ HDMI പോർട്ടുണ്ട്, ഒരു USB-C ടൈപ്പ് പോർട്ടുണ്ട്, ദെൻ സാധാരണ നോർമൽ USB ടൈപ്പ് പോർട്ടുണ്ട് ഒരെണ്ണം കൂടെ. ദെൻ ഇത് പവർ കേബിൾ അഡാപ്റ്ററാണ്. നമ്മളിത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നതന്നെ ഇതൊരു ഫുൾ ചാർജിന് വേണ്ടി വരുന്ന ആദ്യത്തെ ടൈം എന്താണെങ്കിലും. അപ്പോൾ ആദ്യത്തെ ടൈം യൂസ് ചെയ്യുമ്പോൾ അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഈ ചാർജിങ് പോർട്ടിൽ ഇവിടെ ഒരു LED ലൈറ്റ് ഉണ്ട്. ഈ ലൈറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതൊരു ഓറഞ്ച് കളർ ലൈറ്റാണ്, ചാർജ് കുറവാണെങ്കിൽ കാണുന്നത്. ഫുൾ ചാർജ് വരുന്നുണ്ടെങ്കിൽ ഇറ്റ് വിൽ ടേൺ ഗ്രീൻ കളർ ലൈറ്റ് ആയിട്ട് മാറും. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. അപ്പം ഇതിന് നമ്മുടെ ഈ ലാപ്ടോപ്പിനുള്ള വാറണ്ടി എന്ന് പറയുന്നത് കമ്പനി തരുന്നത് 2 years വാറണ്ടിയാണ്. നമ്മളത് ഓൺലൈനിലാണ് അതിൻ്റെ ഓൺലൈൻ സൈറ്റ് കയറി നമ്മളത് രജിസ്റ്റർ ചെയ്യണം. എന്നാണ് വാങ്ങിയ ഡേറ്റ് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ രജിസ്ട്രേഷൻ നടത്താം. പിന്നെ ഇതിൽ നമുക്ക് ഇൻബിൽറ്റ് ആയിട്ട് മൈക്രോസോഫ്റ്റ് ഓഫീസ് 365 വരുന്നുണ്ട്. അത് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യണം. അത് ഒരു 1 വീക്കിലേക്കാണ് വരുന്നത്. അത് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയുള്ള ബാക്കിയുള്ള ദിവസങ്ങൾ അത് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അത് നമ്മൾ പ്രോപ്പറായിട്ട് ആക്ടിവേറ്റ് ചെയ്യുക. പിന്നീടുള്ള ഇതിൻ്റെ കാര്യങ്ങൾ, ഇത് മറ്റുള്ള ലാപ്ടോപ്സൊക്കെ നമുക്ക് മിക്കവാറും കിട്ടുന്നതെല്ലാം 2 കളേഴ്സിലാണ്, ബ്ലാക്ക് അല്ലെങ്കിൽ ഗ്രേ, ഈ ഏതെങ്കിലും കളറുകൾ. ബട്ട് ഈ ലാപ്ടോപ്പ് അവർക്ക് തരുന്നത് നമ്മൾ ഇവരുടെ ഒരു 6-7 കളേഴ്സും അതുപോലെ ഡിഫറെൻറ്റ് ടെക്സ്റ്റേഴ്സും എല്ലാം ഉണ്ട്. അതായത് റെഡ് കളർ, ദെൻ പിങ്ക് കളർ, ലൈറ്റ് പിങ്ക് കളർ, ലൈറ്റ് ബ്ലൂ കളർ, ദെൻ ബ്ലാക്ക്, ഗ്രേ, സിൽക്കി വൈറ്റ് എന്നൊക്കെ പറഞ്ഞ കുറേ കളേഴ്സും പിന്നെ കുറേയേറെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടെക്സ്റ്റേഴ്സ്, അങ്ങനെയുള്ള ആ ഒരു വലിയൊരു ശ്രേണി കളേഴ്സാണ് അവർ തരുന്നത്. എല്ലാത്തിനും ഒരേ എമൗണ്ട് തന്നെയാണ് തരാം. വിലയായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ MRP നമ്മുടെ ഈ ബോക്സിൽ വരുന്നത് 52,990. അതാണ് ഇതിൻ്റെ MRP വരുന്നത്. ബട്ട് നമ്മൾക്ക് അവരുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം യൂസ് ഒക്കെ അറൗണ്ട് 30,000 മുതൽ കിട്ടുന്നുണ്ട് ഈ ലാപ്ടോപ്പ്. 30,000 മുതൽ അങ്ങനെ പല റേഞ്ചിൽ, അത് ഓരോ ഓൺലൈൻ ഷോപ്സിലും ഡിഫറെൻറ്റ് റേറ്റ്സ് ആണ്. അപ്പോൾ അത്രയും ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് വേറെ ഒരു ലാപ്ടോപ്പും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും വലിയൊരു സ്പെസിഫിക്കേഷനോടുകൂടി, ഇത്രയും വലിയ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ryzen 5 പ്രോസസ്സർ, അതുപോലെ തന്നെ നമ്മുടെ 8GB റാം, DDR4 റാം, 8GB റാം, ദെൻ അതിൻ്റെ 512GB SSD ആണ്. അപ്പം ഇതൊന്നും ഒരിക്കലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഈ പ്രൈസ് റേഞ്ചിൽ വാങ്ങാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു ലാപ്ടോപ്പാണ്. അതേപോലെ ഒരു പവർഫുൾ ലാപ്ടോപ്പാണ് ഇത്. അതുപോലെ കീസൊക്കെ പക്ഷേ കുറച്ച് ഡെലിക്കേറ്റ് ആണ്. അതുപോലെ വളരെ വെയ്റ്റ്ലെസ് ആണ്. അലൂമിനിയം ബോഡിയാണ് വരുന്നത്. വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ബോഡിയാണ്, ഹാൻഡിയാണ്. നമുക്ക് ഇവിടെ വേണ്ടി ക്യാരി, ഇപ്പോൾ എല്ലാവരും വർക്ക് ഫ്രം ഹോം അതേപോലെ പ്രൊഫഷണൽസൊക്കെ ആണെങ്കിൽ ക്യാരി ചെയ്യാൻ വളരെ ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ലാപ്സാണ് വേണ്ടത്. അപ്പോൾ അതുപോലെ തിൻ ലാപ്ടോപ്പാണ്, അതിൻ്റെ സ്ലീക്കി ഡിസൈനാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു ലാപ്ടോപ്പാണ്. അപ്പം എല്ലാവർക്കും ഈ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇഷ്ടപ്പെട്ടു എങ്കിൽ യു പ്ലീസ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ, ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. എല്ലാവരും ഹാവ് എ നൈസ് വീക്ക്. താങ്ക് യു ഫോർ